നമസ്കാരം. നെടിയതുരത്തിലെ മുത്തൂറ്റിന്റെ കാപ്പിക്കോ റിസോർട്ടിനെ കുറിച്ചുള്ള സ്റ്റോറികൾ ഇതിനു മുൻപും തത്വമേനിസ് ചെയ്തിരുന്നു. തികച്ചും നഗ്നമായ ലംഘനം, നിയമലംഘനമാണ് ഈ ഒരു വിഷയത്തിൽ കാപ്പിക്കോ റിസോർട്ടും മുത്തൂറ്റ് അധികൃതരും നടത്തിയിരിക്കുന്നത് എന്ന് വ്യക്തമായിട്ടും പ്രത്യേകിച്ച് ഒരു നടപടിയും ഉണ്ടാകാതിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നടപടികൾ ആരംഭിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഇത്തരത്തിൽ കായൽ കയ്യേറിയും ഭൂമി നികത്തിയും കായൽ നികത്തിയും ഒക്കെ തന്നെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ താളം തെറ്റിച്ചുകൊണ്ട് യാതൊരുവിധ നടപടിക്രമങ്ങളും പാലിക്കാതെ നെടിയതുരത്തിൽ ഇത്തരമൊരു റിസോർട്ട് ഇങ്ങനെ പ്രവർത്തിക്കുന്നതിനെതിരെ നാട്ടുകാരടക്കം സാമൂഹ്യ പ്രവർത്തകരടക്കം ശക്തമായ പ്രതിഷേധം ഉയർത്തിയതിൻ്റെയും പരാതികൾ നൽകിയതിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഈ നടപടികൾ ഇപ്പോൾ തുടർന്നു പോകുന്നത്. വേമ്പനാട്ടുകായൽ നെടിയതുരത്തിലെ വിവാദമായ കാപ്പിക്കോ റിസോർട്ട് പൊളിച്ചു നീക്കുന്നതിന് ആലപ്പുഴ ജില്ലാ ഭരണകൂടം നടപടികൾ ആരംഭിച്ചതായിട്ടാണ് ഏറ്റവും പുതിയ വാർത്ത. പൊളിക്കൽ നടപടികൾ ഇഴഞ്ഞു നീങ്ങുന്നതിനെതിരെ പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇതിനിടെയാണ് റിസോർട്ട് പൊളിച്ചു നീക്കുന്നതിന് ആവശ്യമായ പാരിസ്ഥിതിക പ്ലാൻ രൂപകൽപ്പന ചെയ്യുന്നതിന് സബ് കളക്ടറുടെയും എൻവയോൺമെന്റ് എഞ്ചിനീയറുടെയും നേതൃത്വത്തിൽ പ്രത്യേക കമ്മിറ്റി രൂപവൽക്കരിക്കാൻ ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തിൽ ഇന്നലെ ചേർന്ന യോഗം തീരുമാനിച്ചത്. തീർച്ചയായും ഇത് ഈ പൊളിക്കൽ ഇങ്ങനെ ഇഴഞ്ഞു നീങ്ങുന്നത് ഒരു തരത്തിലുള്ള അഴിമതിയുടെയും അല്ലെങ്കിൽ കൈക്കൂലി കൊടുത്തതിൻ്റെയും ഒക്കെ ഭാഗമായിട്ടാണ് എന്ന പരാതി പൊതുവെ നാട്ടുകാർക്കെല്ലാം ഉണ്ടായിരുന്നു. ഈ ഒരവസ്ഥയിലാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം സധൈര്യം ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. പൊളിക്കൽ നടപടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ഒരു പ്ലാനായി തയ്യാറാക്കി അവതരിപ്പിച്ച് പൊളിക്കൽ നടപടികൾ വേഗത്തിലാക്കാനാണ് ഇപ്പോൾ തീരുമാനം. കെട്ടിടം പൊളിച്ചു നീക്കുമ്പോൾ ചുറ്റുമുള്ള കായലിലേക്ക് അവശിഷ്ടങ്ങൾ വ്യാപിക്കാതെ സംരക്ഷിക്കണമെന്ന് പ്രത്യേക നിർദ്ദേശമുള്ളതായിട്ടാണ് ഇപ്പോൾ ആലപ്പുഴ ജില്ലാ കളക്ടർ പറയുന്നത്. പരിസ്ഥിതി പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ കെട്ടിടങ്ങൾ പൊളിക്കാൻ സ്ഫോടനം ഒഴിവാക്കാൻ നേരത്തെ തന്നെ തീരുമാനമെടുത്തിരുന്നു. യുനെസ്കോയുടെ റാംസർ കൺവെൻഷൻ പ്രകാരമുള്ള അന്താരാഷ്ട്ര പ്രാധാന്യത്തോടെയുള്ള പരിസ്ഥിതി ലോല പ്രദേശത്താണ് കാപ്പിക്കോ റിസോർട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ വരെ പരിസ്ഥിതി ലോല മേഖലയായി പ്രഖ്യാപിച്ച ലോക പൈതൃക ഭൂപടത്തിൽ ഇടം പിടിച്ച നെടിയതുരത്തിൽ ആ പ്രദേശത്താണ് സകല നിയമങ്ങളും കാറ്റിൽ പറത്തി മുത്തൂറ്റ് കാപ്പിക്കോ റിസോർട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും അത് പൊളിച്ചു നീക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. പ്രകൃതിക്കും മനുഷ്യനും സമൂഹത്തിനും ഒക്കെ തന്നെ അത് ദോഷകരമായി ഭവിക്കുന്നു എന്നാണ് പഠനങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. 150 കോടി ചെലവിൽ 7-സ്റ്റാർ റിസോർട്ട് പണിതുയർത്താൻ തീരദേശ പരിപാലന നിയമം മാത്രമല്ല 57-ലെ ഭൂസംരക്ഷണ നിയമവും ലംഘിച്ച് ഹെക്ടർ കണക്കിന് സർക്കാർ ഭൂമിയാണ് കാപ്പിക്കോ കയ്യേറിയിരിക്കുന്നത്. ഇതൊക്കെ വളരെ വ്യക്തമായ കാര്യമാണ്. ഇതൊക്കെ ഇത്രയും താമസിച്ചത് എന്താ? ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾക്കും ഇതുമായി ബന്ധപ്പെട്ട നടപടികൾക്കും എന്നാണ് പൊതുജനങ്ങൾ ചോദിക്കുന്നത്. 90-കളിലാണ് സ്ഥലം വാങ്ങാൻ റിസോർട്ട് സംഘം ഇവിടെ എത്തിയത്. പിന്നെ കിട്ടാവുന്നതെല്ലാം വാരി കൂട്ടുകയായിരുന്നു. പിന്നാലെ കായൽ കയ്യേറി കരയാക്കി അത്യാധുനിക സൗകര്യങ്ങളോടെ 50 കെട്ടിട സമുച്ചയങ്ങളാണ് ഇത്തരത്തിൽ റിസോർട്ടുകൾ എന്ന പേരിൽ കാപ്പിക്കോ പണിതുയർത്തിയത്. പരിസ്ഥിതി പ്രവർത്തകരുടെ നിരന്തരമായ പ്രതിഷേധങ്ങളെ തുടർന്ന് നടന്ന അന്വേഷണത്തിൽ 2012-ലാണ് കാപ്പിക്കോ കായൽ ഭൂമി കയ്യേറിയെന്ന് റവന്യൂ വകുപ്പ് കണ്ടെത്തിയത്. അതായത് 2.0939 ഹെക്ടർ സർക്കാർ ഭൂമി കയ്യേറി എന്ന് സർവേ ഡെപ്യൂട്ടി ഡയറക്ടർ റിപ്പോർട്ട് നൽകി. അതായത് ഏതാണ്ട് 3 ഏക്കറോളം ഭൂമി ഇവർ സർക്കാർ ഭൂമി തന്നെ കയ്യേറിയാണ് റിസോർട്ടുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് തഹസിൽദാരുടെയും ജില്ലാ കളക്ടറുടെയും ഒക്കെ അന്വേഷണം റവന്യൂ അധികൃതരുടെയും ഒക്കെ അന്വേഷണത്തിന് ശേഷമാണ് ഇത്തരത്തിൽ വ്യാപകമായ കയ്യേറ്റവും വ്യാപകമായ നിയമലംഘനവും കാപ്പിക്കോ റിസോർട്ട് നടത്തി എന്ന് മനസ്സിലാകുന്നത്. എന്തൊക്കെയായാലും ഒരു മാസത്തിനകം ഈ റിസോർട്ട് ഏതാണ്ട് പൂർണ്ണമായി പൊളിച്ചു നീക്കാനുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ ആലപ്പുഴ ജില്ലാ ഭരണകൂടം ആരംഭിച്ചിരിക്കുന്നത്. ഇത്തരം റിസോർട്ടുകളും ഇത്തരം നിർമ്മാണങ്ങളും ഒക്കെ പല മേഖലകളിലുമുണ്ട്. ഈ കാപ്പിക്കോ മാത്രമല്ല, നിരവധി നിർമ്മാണങ്ങളാണ് മലയോര മേഖലകളിലും ഇതുപോലെ കായൽ തീരമേഖലകളിലും ഒക്കെ തന്നെ പലരും പണിതുയർത്തിയിരിക്കുന്നത്. തീർച്ചയായും ഈ വിഷയത്തിലൊക്കെ ശക്തമായ അന്വേഷണം ഉണ്ടാകണം, കൃത്യമായ നടപടി ഉണ്ടാകണം എന്നാണ് പൊതുസമൂഹത്തിന് സർക്കാർ സംവിധാനങ്ങളോടും നിയമ സംവിധാനങ്ങളോടും പറയാനുള്ളത്. വെബ് ഡെസ്ക് തത്വമേ ന്യൂസ്.